ഹലോ, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുൾ കോൺ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് 4 മിനിറ്റ് നേരം മൈക്രോവേവിൽ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാം. ഞാൻ മൈക്രോവേവിൽ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 3/4 കുക്ക്ഡാണ്. ഇത് നമുക്കൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ 3.5 ഗ്ലാസ് വെള്ളം മീഡിയം തീയിൽ ചൂടാക്കാൻ വയ്ക്കാം. വെള്ളം ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 400 ഗ്രാം ചിക്കൻ ചെറുതായിട്ട് മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോണുള്ള ചിക്കൻ ആയാലും കുഴപ്പമൊന്നുമില്ല. ഏതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചത്, 1 ബേ ലീഫ്, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒരു 20 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഫുള്ളായിട്ട് കുക്കാവുന്നത് വരേക്കും ഈ വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് ചിക്കൻ പീസസൊക്കെ കുക്കായോ എന്ന് നോക്കാം. ചിക്കൻ പീസസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ 20 മിനിറ്റ്സ് ഇത് വേവിച്ചായിരുന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സ്ട്രെയിനർ എടുത്തിട്ട് ചിക്കൻ സ്റ്റോക്ക് സെപ്പറേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചിക്കൻ പീസസ് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിനകത്തെ ബേ ലീഫും ഗാർലിക്കും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അത് ജസ്റ്റ് ഒരു ചിക്കൻ സ്റ്റോക്കിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തതാണ്. ഇനി ഈ ചിക്കൻ പീസസ് നമുക്ക് ഷ്രെഡ് ചെയ്ത് എടുക്കണം. ഇതാണ് ചിക്കൻ സ്റ്റോക്ക്. കണ്ടില്ലേ, ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ക്ലിയർ സ്റ്റോക്കായി. നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ചിക്കൻ പീസസ് കൈ വെച്ച് ഷ്രെഡ് ചെയ്ത് എടുക്കാം. ഇത് വളരെ എളുപ്പമാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ കൈ വെച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ ഞാൻ ഈ പീസസ് എല്ലാം ഷ്രെഡ് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ എല്ലാ പീസസും ഷ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ഇല്ലേ, അതിനകത്ത് 6 ടേബിൾ സ്പൂൺ സ്വീറ്റ് കോൺ ഒരു 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ സ്വീറ്റ് കോൺ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കോൺഫ്ലവർ പേസ്റ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വളരെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള വേണം. അതിന് വേണ്ടിയിട്ട് 2 മുട്ട ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. ഒന്നെങ്കിൽ എഗ് യോക്ക് സെപ്പറേറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഇത് കുറച്ച് സമയം എടുക്കും. പക്ഷെ എന്നാലും നമുക്ക് എഗ് യോക്കും എഗ് വൈറ്റും നന്നായിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ആദ്യത്തെ മുട്ടയുടെ എഗ് വൈറ്റ് ഓൾമോസ്റ്റ് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ മുട്ടയുടെയും എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പോവാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് മീഡിയം തീയിൽ ചൂടാക്കാൻ വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് മാറ്റി വെച്ചിരിക്കുന്ന സ്വീറ്റ് കോണും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച സ്വീറ്റ് കോൺ പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പ് നന്നായിട്ട് ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് എഗ് വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എഗ് വൈറ്റ് ആഡ് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എഗ്ഗ് കുക്ക് ചെയ്യാൻ ഒരു 2 മിനിറ്റ്സോളം എടുക്കും. ഇത് ഇപ്പോൾ എഗ്ഗ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ചെറിയ സ്ട്രാൻഡ്സ് മുകളിൽ കാണാം. സൂപ്പിന് കുറച്ച് തിക്നെസ് കിട്ടാനായിട്ട് നമ്മൾ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പിന് കുറച്ചും കൂടി ഫ്ലേവർ കിട്ടാനായിട്ട് ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് ആഡ് ചെയ്താൽ കുറച്ച് സൂപ്പിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക് യു.